അപ്പം ആള് ചെറിയ രീതിയിൽ കഴിച്ചൊക്കെ വരണുണ്ട്. അതുപോലെ തന്നെ ഇവക്ക് നമ്മളൊരു പേരിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ പറക്കലടാ. ഇതില് 3 കുട്ടികളുണ്ട് കേട്ടോ. നമ്മളെ ആമ്പൽ ഇവിടെ നമ്മൾക്ക് വിരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഹലോ ഗൈസ്, എല്ലാവർക്കും അക്കോ ടിപ്സ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മളെ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിപ്പിച്ചൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് രാവിലെ നമ്മളെ ബേർഡിനെ നമ്മളെ ഹാൻഡ് ഫീഡ് ചെയ്യുന്ന സമയത്ത് നമ്മളെ ബേർഡ് നമ്മളെ കയ്യിൽ നിന്ന് പറന്നുപോയി. അപ്പോൾ എങ്ങനെ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹാൻഡ് ഫീഡ് ചെയ്തതിന് ശേഷം നമ്മുടെ റൂമിൽ നിന്ന് നമ്മൾ ബേർഡിനെ നമ്മൾ ഫ്രീ ഫ്ലൈറ്റ് ചെയ്യിക്കാറുണ്ട്. അങ്ങനെ ഫ്രീ ഫ്ലൈറ്റ് ചെയ്യിക്കുന്ന സമയത്ത് നമ്മൾ ബേർഡ് റൂമിന്റെ മുകളിലുള്ള എയർ ഹോൾ വഴി പുറത്തേക്ക് പോവാണ് ചെയ്തത്. റൂമിന്റെ വാതിലും അതുപോലെ തന്നെ ജനലൊക്കെ ക്ലോസ്ഡ് ആയിരുന്നു. എന്നിട്ടും എയർ ഹോൾ വഴിയാണ് പുറത്തേക്ക് പോയത്. അങ്ങനെ പുറത്തേക്ക് പോയ ബേർഡ് നേരെ പുറത്തുള്ള ഒരു തെങ്ങിന്റെ മുകളിൽ പോയിരുന്നു. അങ്ങനെ അതിന് പിടിക്കാൻ വേണ്ടി നമ്മൾ പുറത്തേക്ക് പോയ സമയത്ത് ഒരു 3 കാക്കകൾ അതിനെ ഇട്ട് തുരത്തി ദൂരെ എവിടെയോ പറത്തി വിട്ടു. അങ്ങനെ നമ്മൾ കുറച്ച് സമയം നമ്മൾ അതിന്റെ പിറകെയൊക്കെ പോയ സമയത്ത് അപ്പുറത്തുള്ള ഒരു വീടിന്റെ അടുത്തൊരു കാട് ഉണ്ടായിരുന്നു, ചെറിയൊരു കാട്. അപ്പോൾ അതിന്റെ മുകളിലായിട്ട് ഒരു ചെറിയൊരു മരത്തിന്റെ മുകളിൽ നമ്മൾ ബേർഡ് ഇങ്ങനെ തൂങ്ങിക്കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ ഒരു തോട്ടി വെച്ച് നമ്മൾ അതിന്റെ താഴോട്ടാക്കി താഴേക്ക് വന്നപ്പോൾ നമ്മൾ താഴെ നിന്ന് കയ്യിൽ കൊണ്ട് പിടിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇച്ചിരി ടെൻഷനൊക്കെ തന്ന് നമുക്ക് ആളെ തിരിച്ച് കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ട് ആള്. ഞാൻ ചെറുതായിട്ടൊന്ന് കാല് ഹോൾഡ് ചെയ്ത് പിടിച്ചിട്ടുണ്ട് കേട്ടോ സൈഡിൽ. അതായത് രണ്ടാമത് പറക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ ആളിനി പറക്കുന്നു തോന്നുന്നില്ല. അതായത് കാക്കയൊക്കെ ഓട്ടിച്ച് നല്ല രീതിയിൽ ടെൻഷൻ അടിച്ചിട്ടുള്ളത് നമ്മൾ ബേർഡ്. അപ്പം ഇവക്ക് നമ്മളൊരു കൂട് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ടൗണിലേക്ക് പോക്കാണ്. അപ്പം ഇവക്കൊരു കൂട് മേടിക്കണം. അതുപോലെ തന്നെ ഇവക്ക് നമ്മളൊരു പേരിട്ട് കൊടുത്തിട്ടുണ്ട്. പേരെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ മാർത്ത എന്നാണ് വിളിക്കണത്. അതായത് വീട്ടിലെ ഏച്ചി ഇങ്ങനെ പറഞ്ഞപ്പം മാർത്ത എന്ന് പറഞ്ഞു. അങ്ങനെ മാർത്ത എന്നാണ് നമ്മളിപ്പോൾ ഇവിടെ വിളിക്കുന്നത്. ആളിപ്പോൾ ഹാൻഡ് ഫീഡൊക്കെ നിർത്തി, അതായത് കഴിച്ച് തുടങ്ങുന്നുണ്ട്. നമ്മളിപ്പോൾ ആപ്പിളൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ആള് ചെറിയ രീതിയിൽ കഴിച്ചൊക്കെ വരണുണ്ട്. അതുകൊണ്ടാണ് ഈ കണ്ട സാധനമൊക്കെ അവളൊക്കെ അടിക്കണത്. എൻ്റെ കുട്ടിക്കൊക്കെ കടിക്കണുണ്ടല്ലേ. അപ്പം ആളിത്തിരി കുസൃതിയാണ് ഇപ്പം നമുക്ക് മനസ്സിലായി. പക്ഷേ ഫസ്റ്റ് ടൈം ആ പറന്ന് വരണ ആ ടൈം ആയതുകൊണ്ടായിരിക്കും ഇവള് പുറത്തേക്ക് പറന്നു പോയത്. അതായത് പഠിച്ചു വരുന്നല്ലേ ഉള്ളൂ. അപ്പോൾ പുറത്തുള്ള കാര്യങ്ങളൊന്നും അറിയാത്ത രീതിയിൽ അവൾ പുറത്തേക്ക് പറന്നു പോയതാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു സംഭവം കാണിച്ചതാണ്. നമ്മളെ ആമ്പൽ ഇവിടെ നമുക്ക് വിരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇത് 2 ദിവസമായിട്ടോ വിരിഞ്ഞിട്ട്. ഇത് 3ാമത്തെ ദിവസമാണ്. അപ്പം ആമ്പൽ അത്യാവശ്യം നല്ല രീതിയിൽ വിരിഞ്ഞിട്ടുണ്ട്. ഇതിൽ ഇവിടെ കയറി പോണേ, ഇവിടെ കയറി പോണേ, നോക്കി എവിടത്തേക്ക് പോണേ. അപ്പം നമ്മുടെ മുന്നേ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ഒരു ആമ്പലാണ് കേട്ടോ ഇത്. വാൻവിസ എന്നാണ് ഇതിന് പേര്. അപ്പം ഇതിവിടെ വിരിഞ്ഞിട്ടുണ്ട്. 2 ദിവസമായി വിരിഞ്ഞിട്ട്. ഇപ്പം 3ാമത്തെ ദിവസമാണ്. 3ാമത്തെ ദിവസം നമുക്ക് അത്യാവശ്യം എന്താ പറയുക മുട്ട് രീതിയിൽ വന്ന് ഞാൻ ഇതിൻ്റെ മുന്നേ എടുത്ത വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ ഇന്നലെ എടുത്ത വീഡിയോ. ഏകദേശം നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അതായത് അതിൻ്റെ ഒരു കളറ് ഒരു പ്രത്യേകതരം കളറാണ്, ഒരു റെഡും ഓറഞ്ചും. ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് നടുന്നൊരു വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല രസമായിരിക്കും ഇത് കാണാൻ. അപ്പം ഇനിയിത് നാളെ ആകുമ്പോഴേക്കും വാടി വെള്ളത്തിലേക്ക് തന്നെ പോകും. 3 ദിവസം വിരിവ് തോന്നുന്നു. അപ്പം നമുക്ക് നമ്മുടെ ബേർഡിന് വേണ്ടിയിട്ട് കേജ് മേടിക്കാൻ ടൗണിൽ പോയിട്ട് വരാം. അപ്പം ഗൈസ്, നമ്മൾ മാർക്കറ്റ് കൂടെടുക്കാൻ വേണ്ടി വന്നിട്ടുള്ളത് നമ്മുടെ അടുത്തുള്ളൊരു ടൗണിലേക്കാണ് കേട്ടോ. ശ്രീകണ്ഠാപുരം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടൗണിലേക്കാണ്. അപ്പോൾ ഇവിടെ നിന്ന് തളിപ്പറമ്പിലേക്ക് പോകുന്ന വഴിക്കാണ് ഈ ഒരു പെറ്റ് ഷോപ്പ് വരുന്നത്. ബേർഡ്സ് പാർക്ക് എന്നാണ് നമ്മുടെ ഈ പെറ്റ് ഷോപ്പിൻ്റെ പേര്. അപ്പം ഇവിടെ കയറിയപ്പോൾ തന്നെ നമ്മൾ കൂടിൻ്റെ കാര്യം പറഞ്ഞു. അങ്ങനെ ഇഷ്ടംപോലെ കൂടും കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മൾ അതിൽ നിന്നൊന്ന് സെലക്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം 650 രൂപയാണ് ഈ ഒരു കൂടിന് വരുന്നത്. അപ്പോൾ വിചാരിച്ചു ഇത് എടുക്കാമെന്ന്. ഇതിൻ്റെ റോസും അതുപോലെ തന്നെ ബ്ലൂ കളറുമായി മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വിചാരിച്ചു റോസ് എടുക്കാമെന്ന്. അതാണ് ഏകദേശം കാണാനൊരു ഭംഗിയും കാര്യങ്ങളൊക്കെ ഉള്ളത്. പിന്നെ ഒന്നും നോക്കിയില്ല, അതങ്ങൾ സെറ്റാക്കി കേട്ടോ. പിന്നെ ഇവിടെ ഒരുപാട് ബേർഡ്സും അതുപോലെ തന്നെ ഫിഷും പെറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് അത് കാണിച്ചു തരാം. അങ്ങനെ കാണിച്ചു തരുന്ന സമയം കൊണ്ട് ഇവർ കൂടെ അങ്ങ് സെറ്റാക്കി വെക്കട്ടെ കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെ സൂപ്പറായിരിക്കും. അവിടെ ഒരു കുളവും കുറച്ച് താറാവെല്ലൊക്കെ സൂപ്പറായിരിക്കും അല്ലേ. ഇത് ഫിഞ്ചസാണ്, നല്ല രസമല്ലേ. ഇതിനെടുക്കണല്ലേ.
മോനെ എടാ വൈറ്റിനെ കാണാൻ നല്ല ഡ്രസ്സില്ലേ? ആ വൈറ്റിനെ കാണാൻ നല്ല ഡ്രസ്സില്ലേ? അതിനെടുത്താലോ? ആ ഒന്നിനെ മാത്രം മറ്റേനപ്പുറത്ത് ക്രോസ് ചെയ്യിപ്പിക്കാം. ഇതുണ്ടോ വൈറ്റ്? ഇതിൽ വൈറ്റ് ഉണ്ടോ? ആ വൈറ്റ് അല്ല, അത് മിക്സ്. പക്ഷെ റെഡ് ആയി, ഇത് റെഡ് ആയ സാധനം. അതിനെടുത്താലോ? അറിയില്ല, ചോദിച്ചോക്കാം. ഗോൾഡൻ മിറാഡോ ബ്ലാക്കിൽ കൂടെ സൂപ്പറായി. എന്റെ മോനെ എനിക്ക് എങ്ങനെ തോന്നി ഇതായൊരു സാധനം. ഗൗരാമി അതെ ഏഞ്ചലല്ലേ? ഇത് ഓസ്കാറാ? ഓസ്കാറിന്റെ കുഞ്ഞിനെ പോലെ. ഓസ്കാറിന്റെ കുഞ്ഞിനാണ്. ആ പിന്നെ അല്ലാണ്ട് കാണാൻ ഡ്രസ്സില്ലേ? സാധനം നല്ല രസമുണ്ടല്ലേ? ഡവ് പറ്റുവാണെങ്കിൽ നമുക്ക് ഇതിന് 2 എണ്ണം എടുക്കണം. കോക്ടെയിൽ ആ കൊള്ളാല്ലേ? ഇതിന് വേണം നല്ല കൂട്ടനസില്ലേ? കൂട്ടനസ് ഓവർലോഡ് അല്ലേ? കൂട്ടപ്പോയി അല്ല എത്ര പൈസ? ഇതും പോയല്ലേ? മറ്റേ സാധനം ഹാംസ്റ്റർ അല്ല, അത് ഗിനി പിക്കാടാ. ഗിനി പിക്ക് അതിനും കൊള്ളാം. നിന്റെ സാധനം ഇതാടാ സെവ? ഇതാണ് നിന്റെ സാധനം? തൊട്ടാ? അതിനെ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ബ്ലാക്കിയാ? ബ്ലാക്കിനാ? ബ്ലാക്കാണ് ആഗ്രഹിക്കുന്നത്. നമ്മുടെ കൈവക്കാൻ തൊടാൻ പറ്റണ്ടേ? എവിടെ തൊടുക? അതന്നെ ഒന്ന് വരച്ചു വേണ്ടേ? ഭയങ്കര ഇങ്ങനെ ആഗ്രഹം. കണ്ണു നോക്കി എന്റെ മോനെ. അടി 2 വേറെ ഇറക്കണ അല്ലേ? കൈ കൊണ്ട അതിന് വാങ്ങണം വിചാരിച്ചോ? ഞാൻ മേടിക്കും അടുത്തായിട്ട്. ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കൻ മേടിക്കണം. ഇത് അപ്പുറത്ത് വെളിച്ചടിച്ചിട്ടൊന്നും കാണുന്നില്ല മര്യാദയ്ക്ക്. ഗൈസ് നമ്മുടെ കൂട് ഇവിടെ അയച്ചു വരച്ച് വെച്ചിട്ടുണ്ട്. ഏത് ഡംബോ? നല്ല ഡ്രസ്സല്ലേ? കൊള്ളാല്ലേ? അപ്പം ഗൈസ് നമ്മുടെ കൂട് ഇവിടെ അഴിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്ന ലവ് ബേർഡ്സില്ലേ, നമ്മൾ അതിന് മേടിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിനെ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു കാർഡ്ബോർഡ് ബോക്സ് സെറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് അതിനെ പിടിക്കുന്നതും കൂടി ഒന്ന് കാണാം കേട്ടോ. സാധനം അതിന് ഞാൻ സെറ്റാക്കി എടുക്കും. അപ്പൊ എണ്ണല്ലേ? $2500 ഇല്ല കേട്ടോ. ചെങ്ങ ഒരു ഗുമ്മിന് വേണ്ടിയിട്ട് 2500 പറഞ്ഞതാണ്. അപ്പോൾ നമ്മുടെ ബേർഡ്സിനെ നമുക്ക് പാക്ക് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ബേർഡ്സിനെ പാക്ക് ചെയ്ത സമയത്താണ് നമ്മുടെ ചെങ്ങായി പറയുന്നത് നമുക്ക് 2 സിലോപ്പീനെ വേണമെന്ന്.
എന്നാൽ പിന്നെ അതിനെയും കൂടി പിടിച്ചേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ സിലോപ്പി കുഞ്ഞിനെയും നമ്മൾ 2 എണ്ണത്തിന് നമ്മൾ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൂടിന് വന്നിട്ടുള്ള റേറ്റ് പറയാനാണെങ്കിൽ 650 അതുപോലെ തന്നെ ഈ സിലോപ്പി കുഞ്ഞിന് നമുക്ക് വന്നിട്ടുള്ള റേറ്റ് പറയാനാണെങ്കിൽ ഒരു പീസിന് 10 രൂപയാണ്. പിന്നെ നമ്മുടെ ബേഡ്സിന് നമുക്ക് വന്നിട്ടുള്ള വില എന്ന് പറയാനാണെങ്കിൽ 200 രൂപയാണ് കേട്ടോ. അങ്ങനെ നമ്മളെ ഫിഷും കാര്യങ്ങളൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. ഇനി ഇവനെയും കൊണ്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിൽ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. ഓക്കെ. അപ്പോൾ ഗൈസ് നമ്മുടെ കൂടൊക്കെ വാങ്ങി നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് വലിയ പണിയൊന്നുമില്ല. കൂട് പെട്ടെന്ന് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ അടിയിൽ നമ്മൾ ബോക്സും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമ്മളെ ബേഡിനെ നമ്മൾ കൂട്ടിലേക്ക് ഇളക്കി വിടാൻ പോകണം. ഇതാണ് നമ്മുടെ കൂട്. പറക്കും തുറന്നിട്ടിട്ടാ മതി. പറഞ്ഞാൽ രാവിലെ പറഞ്ഞ പോലെ പോകേണ്ടി വരും. കടിക്കുന്നുണ്ടോ? ഉദ്ഘാടനം കഴിഞ്ഞു. പുള്ളിക്കാരനെ കൂട്ടിലേക്കാൻ താല്പര്യമില്ല. നമ്മളെ കയ്യിലൂടെ തന്നെ വേണം. കുഞ്ഞല്ല, അതുകൊണ്ടാ. കുഞ്ഞും ഭാവിയാണ്. കണ്ടോ? അവന് ചെറിയൊരു പേടിയുണ്ട് കേട്ടോ. പുതിയ കൂട്ടിലേക്ക് മാറിയപ്പം ഞാൻ സെറ്റായി വരും. അപ്പം കഴിച്ചാൽ നമുക്ക് നമ്മുടെ ബേഡിനെ ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. നമ്മൾ കടയിൽ നിന്ന് കണ്ടതാണ്. നമുക്ക് ഇവിടെ നിന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. എന്നിട്ട് നമ്മൾ ഇവിടുത്തെ ലവ് ബേഡ്സിൻ്റെ കൂടെ നമുക്ക് ഇവനെ ഇളക്കി വിടാം. അപ്പം ഗൈസ് നമ്മുടെ ബേഡ് നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്. ഇതാണ് സാധനം. ഇതാണ് നമ്മുടെ കിളി. ഓ കടിക്കണ നോക്കി. പുള്ളിക്കാരനെ നമ്മുടെ മാർത്തനെ കാണിച്ചു കൊടുക്കാം. അതിന് കൂടി ഇട്ടെടുത്തല്ലോ. മാർത്ത നോക്ക് നോക്ക്. ഇനി നമുക്കിവനെ നമ്മുടെ ബേഡ്സിന്റെ കൂടി ഇളക്കി വിടാം. അപ്പം ഗൈസ് ഇതാണ് നമ്മുടെ ബേഡ്സ്. അപ്പൊ ഇവരുടെ കൂടിയാണ് നമ്മൾ ഇവനെ ഇളക്കി വിടാൻ പോണത്. ഇതിലേക്ക് നമുക്ക് ഇളക്കി വിടാം. പുള്ളിക്കാരൻ അവിടെ വന്നിട്ടുണ്ട്. സെറ്റാണ്. അപ്പൊ നമ്മൾ പുതിയ അതിഥി ഇവിടെ സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. ഇനി അവരുടെ കൂട്ടായിട്ട് നിന്നാൽ മാത്രം മതി. അപ്പം ഗായ്സ് അവരുടെ കൂടെ നമ്മുടെ പുതിയ ലവ് ബേഴ്സ് പ്രശ്നമൊന്നുമില്ലാതെ അടിപൊളിയായിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൽ 3 കുട്ടികളുണ്ട് കേട്ടോ. ഞാൻ ഫ്ലാഷ് ഇട്ട് കാണിച്ചു തരാം. കാണുന്നില്ലേ? 3 കുട്ടികളുണ്ട്. അത് അതിൻ്റെ കുട്ടിയാട്ടാ. ഈ കാണുന്ന ബേഡിൻ്റെ കുട്ടിയാണ്. അപ്പോൾ ഇത് കുറച്ച് നല്ല കെയറുള്ള ബേഡാണ്. അപ്പോഴേക്കും അവനെ ഓടി പാഞ്ഞാൽ കൂട്ടി കയറി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തന്നെ കുട്ടികളാണ് ഇവിടെ കാണുന്ന 4 കുട്ടികൾ. ഇതാണ് അതിൻ്റെ മെയില്. അതുപോലെ തന്നെ അപ്പുറമൊക്കെ കാണുന്നതൊക്കെ ഇതിൻ്റെ കുട്ടികളാട്ടോ. ഇത് 2 എണ്ണത്തിന് കുട്ടികളാണ് അപ്പുറമൊക്കെ കാണുന്നത്. ഇതാ ഒരാൾ ഇവിടെ ഇരിപ്പുണ്ട്. നമ്മൾ പുതിയ ബേഡിൻ്റെ അപ്പുറത്ത് തന്നെ ഇരിപ്പുണ്ട്. ഫോക്കസ് ആണില്ലല്ലോ. കണ്ടോ? ഒരാൾ ഇത്, പിന്നെ 3 ആളാണ് അവിടെ ഇരിക്കണത്. ഈ ഫ്രണ്ടിൽ കാണുന്നതാണ് ഇതിൻ്റെ മെയില്. അപ്പോൾ ഇപ്പം ഇതിൽ ഏകദേശം 6 ബേഡ്സും അതുപോലെ തന്നെ 3 കുട്ടികളും ഉണ്ട്. അതിലേക്കാണ് പുതിയൊരു അംഗം പോലെ നമ്മൾ പുതിയ വാങ്ങിയിട്ടുള്ള വൈറ്റിൻ്റെ റെഡ് ഐ ആണ് കേട്ടോ. അപ്പം റെഡ് ഐ ആയിട്ടുള്ള ഒറ്റ കളറുള്ള ബേഡ്സിന് നമ്മൾ ഡബിൾ ഫാക്ടർ എന്ന് പറയും. അതുപോലെ തന്നെ ഇത് സ്പാങ്കിൾസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റി ആണ് കേട്ടോ. ഈ എൻ്റെ കയ്യിലുള്ള ലവ് ബേഡ്സുകളൊക്കെ. അപ്പോൾ അതിൻ്റെ കൂടെ ക്രോസ് ചെയ്തിട്ട് ഇറക്കാൻ വേണ്ടിയിട്ടാണ് ഡബിൾ ഫാക്ടർ ആയിട്ടുള്ള ഒരു വൈറ്റിന് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. അത് ആ ഷോപ്പിൽ നിന്ന് കണ്ടപ്പോൾ നമ്മൾ വാങ്ങിയതാണ്. അപ്പോൾ ഇവനെ കൊണ്ടുവന്നപാടെ തന്നെ നമ്മൾ വേറെ കൂട്ടിലിട്ട് മാറ്റേണ്ടതാണ്. പക്ഷെ വേറെ കൂടില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഇവരെ കൂടെ തന്നെ വിട്ടത്. ഇവിടെ കുഞ്ഞന്മാരൊക്കെ നല്ല കരച്ചിലാണ്. ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടാ. പിന്നെ അതുപോലെ തന്നെ ഇപ്പം ഇതൊരു ചെറിയൊരു കൂടാണ്. അപ്പോൾ ഇത് മാറ്റി നമ്മളൊരു വലിയ കൂടാക്കാനുള്ള പ്ലാൻ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളൊരു വലിയൊരു സംഭവമാക്കി ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ അടുത്തായിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയിൽ കാണുന്നവരെ ബൈ. അപ്പോൾ നമ്മളിത് ഓപ്പൺ ചെയ്ത് നോക്കാൻ പോക്കാണ്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. ഫ്ലിപ്കാർട്ടിലൊക്കെ 450 രൂപ കിട്ടും. 410 രൂപയ്ക്ക് നമുക്ക് ഓഫറിൽ കിട്ടിയതാണ്. മറ്റേ കോയിൻ എണ്ണ കിട്ടും ഫ്ലിപ്കാർട്ടിൽ.